ഗൈസ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മളൊരു മേളയ്ക്ക് പോവാണ് നാഗമ്പലത്ത്. അപ്പം എന്ത് മേളയെന്ന് അറിയില്ല, ഇങ്ങനെ സ്റ്റുഡൻസൊക്കെ പറഞ്ഞു കേട്ടിട്ട് ഞങ്ങൾ പോണതാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് നോക്കാം എന്തൊക്കെയാണ് അവിടെ ഉള്ളത്. നമ്മൾ നാഗമ്പലം സ്റ്റോപ്പിൽ ഇറങ്ങി കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് ഓപ്പോസിറ്റുള്ള ഒരു ഗ്രൗണ്ടിലായിരുന്നു ഈ മേള നടക്കണ്ടായിരുന്നത്. ഇത് കുടുംബശ്രീയിലത്തെ ആൾക്കാരെല്ലാവരും കൂടെ നടത്തുന്ന ഒരു മേളയായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു, കുറേ തിരക്കുണ്ടായിരുന്നു, അവിടെ ട്രാഫിക്കൊക്കെ ആയിരുന്നു വരുന്ന വഴിക്ക്. ഇവിടെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഈ കുടുംബശ്രീയുടെ ഓരോ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എത്ര വർഷമായി തുടങ്ങിയിട്ട് അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും എല്ലാം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു തുടക്കത്തിൽ. ഇത് കുടുംബശ്രീ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തതെന്ന്, എങ്ങനെയാണ് അവർ ഓരോന്നും ഡെവലപ്പ് ചെയ്തതെന്നൊക്കെ ഉള്ളൊരു ഡെമോ പോലെയായിരുന്നു. അവരെല്ലാം എക്സ്പ്ലെയിനൊക്കെ ഇങ്ങനെ ചെയ്തു തന്നു. അവർ ഓരോ സ്കൂൾസ് ഇങ്ങനെ പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടിയിട്ടും, പിന്നെ അവർ തുടക്കത്തിൽ ഒരു അയൽക്കൂട്ടം പോലെയാണ് തുടങ്ങിയത്. പിന്നെ അവർ ഓരോന്ന് ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഫാംസും, പിന്നെ അവർ ചിക്കൻ്റെ പ്രൊഡക്ഷനൊക്കെ തുടങ്ങി. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ കുറേ ക്വിസിൻ്റെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ മേളയിൽ കുറേ സ്റ്റോൾസ് ഉണ്ടായിരുന്നു, എല്ലായിടത്തും നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ ഒരു വീക്ക് ഡേയിൽ പോയ, എന്നിട്ടും നല്ല തിരക്കായിരുന്നു. എല്ലാം ഹോം മെയ്ഡും കാര്യങ്ങളൊക്കെയാണ്.
അവിടെ ഒരു നല്ല അടിപൊളി അച്ചാറിൻ്റെ കടയുണ്ടായിരുന്നു. ഞങ്ങളപ്പോൾ ടേസ്റ്റ് ചെയ്യാനൊക്കെ ചോദിച്ചപ്പോൾ ടേസ്റ്റ് ചെയ്യാനൊക്കെ തന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു. ഒരു 3 സെക്ഷനായിട്ടായിരുന്നു ഇത്. 4ാമത്തെ സെക്ഷനിൽ ഫുൾ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അവിടെ തന്നെ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫുഡൊക്കെ കഴിച്ച് നമുക്ക് പാട്ടൊക്കെ കണ്ടിരിക്കാം. വന്നു കഴിഞ്ഞാൽ നല്ല ഒരു അടിപൊളി ഒരു ദിവസമായിരിക്കും അവിടെ വന്നു കഴിഞ്ഞാൽ. പിന്നെ ഓരോ രാജ്യങ്ങളുടെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു, ഓരോ ഡിസ്ട്രിക്റ്റിൻ്റെ ഒക്കെ. പിന്നെ നമ്മളവിടെ ഫുഡ് സ്റ്റോളിൽ പോകുമ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് അവർക്ക് പേ ചെയ്യാൻ പറ്റില്ല. നമ്മൾ പേ ചെയ്യണ ഒരു കൗണ്ടർ ഉണ്ട്. അവിടെ നിന്ന് പോയിട്ട് നമ്മൾ ഗൂഗിൾ പേ ആണെങ്കിൽ ഗൂഗിൾ പേ ചെയ്യണം, ക്യാഷ് ആണെങ്കിൽ ക്യാഷ് കൊടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് കൂപ്പൺ വാങ്ങിച്ചിട്ട് വേണം നമ്മളിവിടെ വന്ന് ഫുഡ് എടുക്കാനായിട്ട്. ഞങ്ങളൊരു ജംബോ കട്ട്ലറ്റും മോമോസും പിന്നെ ജ്യൂസും ഷേക്കൊക്കെ ഓർഡർ ചെയ്തു. ഷേക്ക് ഒട്ടും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഫുഡൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല എന്നുള്ളൂ. ഞങ്ങളൊക്കെ ഇത്തിരി ടേസ്റ്റ് ചെയ്തുള്ളൂ. ബാക്കി എങ്ങനെയുണ്ടെന്ന് അറിയില്ല. പക്ഷെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്തൊക്കെ കുഴപ്പമുണ്ടായിരുന്നില്ല എന്നുള്ളൂ.
പിന്നെ നമുക്ക് ഫുഡൊക്കെ കഴിക്കുമ്പോൾ അവിടുത്തെ ആ പ്രോഗ്രാംസും പാട്ടും ഡാൻസൊക്കെ കണ്ടിരിക്കാം. ബോറൊന്നും അടിക്കില്ല. നല്ല ചില്ലിങ്ങും വൈബൊക്കെയാണ്. ഓരോ ദിവസം ഓരോ സ്ഥലത്തെയാന്ന് തോന്നുന്നു. ഇന്ന് രാജസ്ഥാൻ്റെ അങ്ങോട്ടായിരുന്നു. നല്ല ഡാൻസും പാട്ടൊക്കെ ഉണ്ടായിരുന്നു.